പ്രിയപ്പെട്ടവർക്കെല്ലാം പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് കാലത്ത് എൻ്റെ റൂമിൻ്റെ ജനലൊന്ന് തുറന്ന കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആ കിടിലെ 4 മണിക്കടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാൻ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെ ചെടികളും കിളികളും ഒക്കെയായി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഷെബീസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി 4 മണിക്കടിയും അതിൻ്റെ കൂടെ ഒരു ഷേക്കും. സൂപ്പർ ടേസ്റ്റ് ആണ് ഈ ഷേക്കിന്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പപ്പായ വെച്ചിട്ടാണ് ഞാൻ 2 റെസിപ്പിയും ചെയ്തിട്ടുള്ളത്. ഇതിനായി നമുക്ക് പപ്പായ പൊട്ടിച്ചെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. പപ്പായയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിലെ സീഡൊക്കെ വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. നല്ല വൃത്തിയാക്കിയെടുത്ത കനം കുറഞ്ഞ് അരിഞ്ഞ ചെറിയ സ്ലൈസുകളാക്കിയിട്ട് പപ്പായ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നന്നായി കനം കുറഞ്ഞ സ്ലൈസുകളാക്കണം പപ്പായ. ഇതിന് ബാറ്റർ തയ്യാറാക്കാൻ കടലമാവാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ എത്ര പപ്പായ ക്വാണ്ടിറ്റിയാണോ അതനുസരിച്ച് നമുക്ക് കടലമാവ് എടുക്കാം. ഞാനിവിടെ ഒരു 10-15 പീസ് പപ്പായ സ്ലൈസുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 കപ്പ് കടലമാവ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ബാറ്റർ തയ്യാറാക്കാൻ ഈ കടലമാവിലേക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂണ് കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നന്നായി കൂട്ടി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. കുറച്ചൊരു തിക്നെസ്സിലാണ് ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഇത്തിരി തിക്കുണ്ടെങ്കിൽ നമ്മുടെ പപ്പായ സ്ലൈസുകൾ ഈ കൂട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഇനി നമുക്ക് പപ്പായ സ്ലൈസുകൾ ഈ കടലമാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഇത്രേ പണിയുള്ളൂ നമുക്ക് ഇന്നത്തെ ഈ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും സാധാരണയായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനം തന്നെയാണ് പപ്പായ. വളരെ ഹെൽത്തിയുമാണ്. നല്ലൊരു ടേസ്റ്റാണ് പപ്പായ ഇങ്ങനെ കടലമാവിൽ മുക്കിയിട്ട് തയ്യാറാക്കിയാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ബ്രൗൺ നിറമായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വറുത്ത് കോരുക. അപ്പോൾ നമ്മുടെ പപ്പായ സ്നാക്ക് റെഡിയായി. ഇനി നമുക്ക് അടുത്തായി തയ്യാറാക്കേണ്ടത് പപ്പായ ഷെയ്ക്കാണ്. ഇതിനായി കുറച്ച് പപ്പായ പീസുകൾ നമ്മൾ വേവിച്ചെടുക്കണം. ഒരു 2-3 ഗ്ലാസ്സിനുള്ള പപ്പായ വേവിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിന് ഒരു 3-4 പീസ് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ ഹാഫ് പോർഷൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് ഒരു 3-4 ഏലക്കായ ഇട്ട് നമുക്ക് വെള്ളം ഇത്തിരി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം, നല്ല കട്ടിക്ക് വേണം തേങ്ങാപ്പാൽ എടുക്കാൻ. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ എടുത്ത് വെച്ച് ഇനി ഈ തേങ്ങാപ്പാലും ഇതിൽ വേവിച്ച് വെച്ച പപ്പായും ഐസ് ക്യൂബും ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് മിക്സിയിലിട്ട് തയ്യാറാക്കുക. നമ്മൾ ഇത്തിരി കട്ടിക്ക് വേണമെന്ന് പറഞ്ഞത് നമ്മൾ ഐസ് ക്യൂബ് ഇട്ടുമ്പോൾ ഇത്തിരി ലൂസാവും, അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ ഇത്തിരി കട്ടിക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടിപൊളി ഷേക്കും ഇവിടെ റെഡിയായി. നല്ലൊരു ടേസ്റ്റാണ് ഈ പപ്പായ ഷേക്കിന്. കൂടെ പപ്പായ സ്നാക്കും കൂടിയായാൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് വെക്കുക. പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന 2 റെസിപ്പി ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. ഇനി പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നത് വരേക്കും ബൈ.